Hello friends, semua kutegarkan tarik ini berita baru di video itu terus. Apa inna kurang cipayar gelu ada nanda. Ichwe sini kurang cipayar gelu anu bolatannya fisheran de kurang cipayar mask ini kurang cipayar gelu anu ada nih. Apa inna te kod bawa nanda K1 K2 ini lal kod le anu bawa nanda. Nama kita K1 le ada beritakin. Nama kita violet pied. Or heavy pied. Female, adabal dengannya, violet pale male orang. Mula born jadi itu pair seti itu pairan itu. Perut prime berenda itu, 4 masa orang prime berenda. Pied, ipade dengannya, nalla quality ulah itu beranak. Nampak pale dengannya kan, nairte ke, ur piece dengannya nairte sem. Mau air tiada nur juga ada piece rate undai orang ada beranak. Aduh bola tu nene, wajib tu payed. Malah orang incu dah ada berada. Apa nama kita ini tu? Ini payaran de kod berenda tu K1 naan. Nama kita ini tu price berenda tu kim? Renda air itu monno urju beranak. Ini payaran de nanti price beranak. Payed malah pakka payed aja. Wajib itu shade warna itu nalla white color aan, ah pale le kiri tu. Pale itu male aye tu undur, nama kita itu pale itu orang. Turut kita agak setia, petia, kudiya mutation le lalla uru pale aan. Apa K1 ni deh, ini tu price suri mesti dekik. Randa air itu monno urju be ya, na price suri. Aku kuda ni, nama kita K2 ni urju mesti dekik. Wajib tu pilih cinder tayaran. Yeru deh prime beri nado, 4 masa orang prime beri nado. Ini balap cerdak tetel kalap kudi kudi ya na pohon nado. Kita malah bond cikir tayikan nuri tayaran. Kereta ini price suri mesti dekik. Beram air itu arnor juga yang price suri. Violet itu pilih cinte 4 masa aja. Bond cikir itu payaran. Kereta warna gold beri nado. Price suri mesti dekik air itu arnor juga yang price suri. Abu kuteri nama kita. K3 itu yang berarti ke violet pale itu ada satu pairan. Kalau dia prime berita itu 4 masa dengan yang prime berita itu. Malah pakai white itu anda itu, kita warna violet shade an. Ini pertanyaan itu. Ini black aja ini. Malah bengi an. Kita berita kanan itu malah bengi an. Pale itu kan yang niat saya perjuangkan, urut pace ni, ada sesuatu moir itu yang urut apa range jenis ada, ada berbeza. Kalau kita bond check itu, kita perhati ke male female an. K3 an kodu yang itu. Kita ini tu price yang perhati ke, randa air itu anjir urut apa yang price. Ini pairan ini tu price yang perhati ke, randa air itu anjir urut apa yang price. Aku ni, nama ke K4 lo, orang berita ke nama kita peaches ini, satu batch aja, 4 beri orang mana batch aja. Tapi nanti 2 beri violet peach, aduh berita ni, satu mauve pallet, satu sahaja pallet peach. Muda tu ni 4 beri aja ni, nato lalu. Semua orang ni prime beri tu 4 masa orang prime beri tu. Semua orang nalla healthy beradu, orang nalla bengi orang nari beri kana ni. Ada kan nalla beli unda iru na piece la orang.
പൈലറ്റ് പീച്ചൊക്കെ നേരത്തെ പെയർ റേറ്റ് തന്നെ ഏകദേശം 7000-8000 രൂപയായിരുന്നു വില. അപ്പോൾ K4 നമ്മുടെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 3500 രൂപയാണ് പ്രൈസ് വരുന്നത്. 4 ബേഡിനും കൂടി 3500 രൂപയാണ് പ്രൈസ് വരുന്നത്. 4 പേരും നല്ല വിലയുള്ള ബേഡുകളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനകത്ത് 1 ബേഡിൻ്റെ വിലയെ പറഞ്ഞിട്ടുള്ളെന്ന് തോന്നുന്നു. 4 ബേഡിനും കൂടി 3500 രൂപയാണ് വില വരുന്നത്. K4 കോഡ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്കിന്ന് K5 വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ മെയില്, അതുപോലെ തന്നെ ലൂട്ടനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ആണ്. ഒരു ബോൺ ചെക്ക് ചെയ്ത് പെയർ സെറ്റ് ചെയ്തൊരു പെയറാണ്. അപ്പോൾ ഇന്നലെ നമ്മളിതുപോലത്തെ ഒരു പെയർ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് വിളിച്ചിരുന്നു. ആ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിന്ന് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് വെറും 1500 രൂപയാണ് പൈസ വരുന്നത്. ഗ്രീൻ ഫിഷർ മെയില്, അതുപോലെ തന്നെ ലൂട്ടനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ആണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് തുടക്കക്കാർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായൊരു പെയറാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുമാണ് ബേഡിനെ കാണാനായിട്ട്. അപ്പോൾ K5 കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് K6 വരുമ്പോഴത്തേക്കും ബ്ലൂ ഫിഷർ മെയില്, അതുപോലെ തന്നെ ലൂട്ടനോ ഫിഷർ ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ആണ്. ബോൺ ചെക്ക് ചെയ്ത് 2 മെയിൽ ഫീമെയിൽ സെറ്റ് ചെയ്ത പെയറാണ്. K6 കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിൽ, അതുപോലെ തന്നെ ബ്ലൂ ഫിഷർ മെയിലും ആണ്. K6 കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുകൂടെ നമുക്കിന്ന് K7 വരുമ്പോഴത്തേക്കും വയലറ്റ് മാസ്ക് ഫീമെയിൽ, അതുപോലെ തന്നെ മാവോ മാസ്ക് മെയിലും ആണ്. ഇവരുടെ പ്രായം വരുന്നത് 5 മാസമാണ് പ്രായം വരുന്നത്. ഇനിയിപ്പോൾ വളർച്ചയുടെ ഘട്ടത്തിൽ മാസ്ക് ക്വാളിറ്റിയൊക്കെ നല്ല ഗുഡ് ക്വാളിറ്റി ആവും. അപ്പോൾ K7 കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. K7 കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുകൂടെ നമുക്കിന്ന് K8 വരുമ്പോഴത്തേക്കും മാസ്കുകളുടെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് കൊബാൾട്ട് മാസ്ക് 2 പേര്, അതുപോലെ തന്നെ 4 പേര് ബ്ലൂ മാസ്കാണ്. 6 പേരടങ്ങുന്ന ഒരു ബാച്ചാണത്. കൊബാൾട്ട് മാസ്ക് 2 പേര്, അതുപോലെ തന്നെ 4 പേര് ബ്ലൂ മാസ്കുമാണ്. K8 കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 4200 രൂപയാണ് ഈ 6 ബേഡിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഒരു വിധമൊക്കെ പെയർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് 3 മെയിലും 3 ഫീമെയിലുമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ K8 കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 4200 രൂപയാണ് ഈ 6 ബേഡിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇതിനകത്തുള്ളത് കൊബാൾട്ട് മാസ്ക് 2 പേര്, 4 പേര് ബ്ലൂ മാസ്കാണ്. 4200 പ്രൈസ് വരുന്നത് 6 പേര്. അതുകൂടെ നമുക്കിന്ന് അവസാനമായിട്ട് K9 വരുന്നത്. ഒലീവ് ഓറഞ്ച് ഓപ്പ്ലൈൻ ഫീമെയിൽ, അതുപോലെ തന്നെ ഗ്രീൻ ഓറഞ്ച് ഫേസ് മെയിലും ആണ്. ഇതിവിടെ നമ്മുടെ ഏരിയയിൽ സെറ്റായൊരു പെയറാണ്. അതായത് കൂട് കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എഗ്ഗൊക്കെ ഫോമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
കൊണ്ടുപോയ ഉടനെ തന്നെ ഒരാഴ്ചക്കകത്ത് ബ്രീഡാവുന്ന ഒരു പേരാണ്. അപ്പൊ നമുക്ക് കേനൈനിന്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1700 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പേരുകളെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, പേരുകളെയും ബാച്ചുകളെയും ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാ ജില്ലകളിലും ട്രാൻസ്പോർട്ടേഷനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ബേഡ് എടുത്തിട്ട് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ഒരു വിഷമത്തിലായി നമ്മൾ. അങ്ങനെ പിന്നെ ബേഡ് കൊടുത്തില്ല പുള്ളി. നമ്മുടെ വണ്ടിക്കാർ തിരിച്ച് നാളെ ഇങ്ങനെ തിരിച്ച് കൊണ്ടുവരുമെന്ന് തോന്നുന്നു. കാരണം 3000 രൂപ പറഞ്ഞ ഒരു ബേഡിന് നമ്മളത് 2500 രൂപയ്ക്കാണ് ആ ബേഡ് കൊടുത്തത്. എന്നിട്ട് പോലും പുള്ളിക്ക് ആ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വളരെ ഒരു വിഷമത്തിലാണ് നമ്മളത് ഇന്നലെ സംസാരിച്ചത്. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വണ്ടിയുടെ ചാർജ് വരുന്നത് 300 രൂപയാണ്. അതിപ്പോൾ ഒരു പേരെടുത്താലും 10 പേരെടുത്താലും 10 പേർ ഒരു ബോക്സിനകത്ത് നമുക്ക് വിടാൻ കഴിയുന്ന പേരുകളാണെങ്കിൽ നമ്മൾ ഒറ്റ ബോക്സിൽ തന്നെ വിടും. നിങ്ങൾക്കത് 300 രൂപയെ ചാർജ് വരുന്നുള്ളൂ. പിന്നെ ചില പേരുകൾ നമുക്ക് ഒരുമിച്ച് വിട്ടാൽ കൊത്തുകൂടുന്ന അവസ്ഥ വരും. ആ സമയത്ത് നമുക്ക് ഡബിൾ കേജിലൊക്കെ വിടാൻ കഴിയും. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ചാർജ് വരുന്നത് 300 രൂപയാണ്. അത് വണ്ടിയിലാണ് നിങ്ങൾ ഏൽപ്പിക്കേണ്ടത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ആര് ബേഡെടുത്താലും ഏത് കൂട്ടുകാർ ബേഡെടുത്താലും വണ്ടിയുടെ ചാർജ് വണ്ടിയിൽ കൃത്യമായി കൊടുത്താൽ അവർ ബേഡ് നിങ്ങൾക്ക് കൈപ്പറ്റാൻ കഴിയൂ, അല്ലെങ്കിൽ ബേഡ് തിരിച്ചു കൊണ്ടുപോരും. ഇന്നലെ ആ സുഹൃത്തിൻ്റെ പേയ്മെൻറ്റ് ഞാൻ തിരിച്ച് അയച്ചു കൊടുത്തു. വളരെ വിഷമം തോന്നി. കാരണം ഒരു ടേംഡ് ബേഡായിരുന്നു, ഞാനിവിടെ ടേം ചെയ്തൊരു ബേഡായിരുന്നു. അപ്പോൾ അത്രയും ദൂരം ആ ബേഡ് യാത്രയും ചെയ്തു, എന്നിട്ടത് ബേഡ് പുള്ളിക്കത് കൈപ്പറ്റാനും കഴിഞ്ഞില്ല. എന്തായാലും ആ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.